ഗോഡ്ഫാദർ സിനിമ കണ്ടവരാരും മാലുവിനെ മറക്കാനിടയില്ല. ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും മലയാളികൾക്ക് നടി കനക എന്നും രാമഭദ്രന്റെ മാലുവാണ്. എനിക്ക് രാമഭദ്രൻ ഇഷ്ടമാണെന്നല്ല, ജീവനാണ്. വർഷങ്ങളായി സിനിമയുടെ വെളിച്ചത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞ കനകയെ പ്രേക്ഷകർ വീണ്ടും കണ്ടത് ഭർത്താവിനെ കാണാനില്ലെന്ന വിവരം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോഴാണ്. പിന്നീടങ്ങോട്ട് കനക ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗ്യ നക്ഷത്രമായിരുന്ന നടിയുടെ രൂപമാറ്റം കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം ഞെട്ടി. അവസാനം താരം മരിച്ചുവെന്ന തരത്തിൽ വ്യാജ വാർത്തകളും പ്രചരിച്ചു. അന്ന് നടി തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അത്തരം അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടു. നായികമാരുടെ ആഡംബര ജീവിതവും പിന്നീടുള്ള പതനവുമെല്ലാം പുതിയ വാർത്തയല്ല. അപ്പോഴും ദുരൂഹതകളാൽ ചുറ്റപ്പെട്ട കനകയുടെ ജീവിതം കണ്ട് പ്രേക്ഷകരും തെന്നിന്ത്യൻ സിനിമാ ലോകവും ചോദിക്കുന്നു, കനകയ്ക്ക് ഇതെന്തു പറ്റി? ആയിരത്തി തൊള്ളായിരത്തി 1960-70 തമിഴ് സിനിമാ ലോകത്തെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു കനകയുടെ അമ്മ ദേവിക. MGR, ശിവാജി ഗണേശൻ, ജെമിനി ഗണേശൻ തുടങ്ങിയ പ്രമുഖ നടന്മാരോടൊപ്പം തിരശീല വാണ നടി. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഒട്ടേറെ ഭാഷകളിൽ താരമായിരുന്ന ദേവികയുടെ ഒരേ ഒരു മകളാണ് കനക മഹാലക്ഷ്മി എന്ന കനക. അമ്മ തമിഴ് സിനിമാ ലോകത്തെ മുൻനിര നടിയായതുകൊണ്ട് തന്നെ കനകയ്ക്ക് സിനിമാ പ്രവേശനം വളരെ എളുപ്പമായിരുന്നു. 89 പുറത്തിറങ്ങിയ കരകാട്ടക്കാരനായിരുന്നു ആദ്യ ചിത്രം. ചിത്രം സൂപ്പർ ഹിറ്റായെന്ന് മാത്രമല്ല കനകയെ തേടി അവസരങ്ങൾ ഒഴുകിയെത്തി. തമിഴിലും തെലുങ്കിലുമൊക്കെ അഭിനയിച്ച കനകയെ മലയാളത്തിന് പരിചയപ്പെടുത്തിയത് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെയാണ്. ചിത്രം ബ്ലോക്ക് ബസ്റ്ററായെന്ന് മാത്രമല്ല മലയാളികൾ കനകയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ആ വേഷം ഒരു മലയാളി എന്ന് തന്നെ തോന്നിക്കും വിധം അനായാസമായി കനക മനോഹരമാക്കി. പിന്നീട് മോഹൻലാലിനൊപ്പം വിയറ്റ്നാം കോളനിയിൽ കനക വീണ്ടും ഹൃദയങ്ങൾ കീഴടക്കി. നരസിംഹത്തിലെ സഹോദരി വേഷത്തിനും കൈയടി കിട്ടി. മമ്മൂട്ടിയോടൊപ്പം ഗോളാന്തര വാർത്തയിലും തമിഴ് ചിത്രം കിളിപ്പേച്ച് കേൾക്കുവായിലും തിളങ്ങി. അങ്ങനെ മുൻനിര നടന്മാർക്കൊപ്പം തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി ഒരുപിടി ചിത്രങ്ങൾ. ആ ഇടയ്ക്കാണ് അമ്മയുടെ അപ്രതീക്ഷിത മരണം കനകയെ തളർത്തിക്കളഞ്ഞത്. കനക ചെറുതായിരിക്കുമ്പോൾ തന്നെ ദേവിക ഭർത്താവ് ദേവദാസുമായി പിരിഞ്ഞതിനാൽ കനകയ്ക്ക് അമ്മയായിരുന്നു എല്ലാം. അമ്മയല്ലാതെ മറ്റൊരു ലോകമില്ലായിരുന്നു എന്ന് വേണം പറയാൻ. അമ്മയുടെ വേർപാട് കനകയെ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടു. സിനിമാ ലോകത്തോട് തന്നെ കനക വിട പറഞ്ഞു. പിന്നീട് ആരും തുണയില്ലാതെ തനിച്ചുള്ള ജീവിതം. വർഷങ്ങൾക്കിപ്പുറം കനക വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അന്ന് കനകയെ കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം ഞെട്ടി. പ്രായത്തിൽ കവിഞ്ഞ വാർദ്ധക്യം പേറിയ രൂപത്തിൽ നിസ്സഹായയായി നിൽക്കുന്ന കനക തന്റെ ഭർത്താവിനെ കാണാനില്ലെന്ന പരാതിയുമായാണ് അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. കനക വിവാഹിതയായിരുന്നു എന്ന കാര്യം അതുവരെ ആർക്കും അറിയില്ലായിരുന്നു. കാലിഫോർണിയയിൽ എഞ്ചിനീയറായിരുന്ന മുത്തുകുമാർ എന്ന വ്യക്തിയെ 2007 താൻ വിവാഹം ചെയ്തതെന്നും 15 മാത്രമേ ആ ബന്ധത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂവെന്നും പിന്നീട് അദ്ദേഹത്തെ കണ്ടിട്ടില്ലെന്നും കനക പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ കനകയുടെ അച്ഛന്റെ പ്രതികരണം മറ്റൊന്നായിരുന്നു. മകളുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും മകൾക്ക് മനോവിഭ്രാന്തിയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഭർത്താവിനായുള്ള കനകയുടെ തിരച്ചിൽ എങ്ങുമെത്താതെ നിന്നു. അന്ധവിശ്വാസങ്ങൾ അരങ്ങുവാഴുന്ന ഇടമാണ് സിനിമാ ലോകം. അത്തരമൊരു കെണിയിൽ അകപ്പെട്ടതിനിടെയാണ് കനക മുത്തുകുമാറിനെ പരിചയപ്പെടുന്നതും. മരിച്ചുപോയ അമ്മയുടെ ആത്മാവുമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് അമുത എന്ന സ്ത്രീ കനകയെ പറ്റിച്ചു എന്നതാണ് പുറത്തുവന്ന വാർത്ത. അമുതയുടെ തന്ത്രങ്ങളിൽ അകപ്പെട്ടുപോയ കനക അമ്മ തന്നോട് പലതും പറയുന്നതായി വിശ്വസിച്ചു. അമുത പറയുന്ന വാക്കുകൾ അക്ഷരം പ്രതി കനക അനുസരിച്ചു. അമുത വഴിയാണ് മുത്തുകുമാറുമായി കനക അടുക്കുന്നത്. അമുതയെ വിശ്വസിച്ച കനകയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പിന്നീട് കനകയെ ആരും കണ്ടില്ല. ചെന്നൈയിലെ രാജ അണ്ണാമലൈപുരത്തുള്ള വീടിനുള്ളിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. ഒരിക്കൽ അടഞ്ഞുകിടന്ന വീടിനുള്ളിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട അയൽവാസികൾ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും അവരെത്തിയപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കനക അവരെ തിരിച്ചയക്കുകയും ചെയ്തുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് കനക വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത് അച്ഛനുമായുള്ള സ്വത്ത് തർക്കത്തെ തുടർന്നാണ്. അന്ന് പതിവിലും കരുത്തോടെ ലോകം കനകയെ കണ്ടു. അമ്മ ദേവികയുടെ അളവറ്റ സ്വത്തിന്റെ ഒരേ ഒരു അവകാശി കൂടിയാണ് കനക. അച്ഛൻ ദേവദാസ് സ്വത്ത് അപഹരിക്കാൻ ശ്രമിക്കുന്നുവെന്നും
മരിച്ചുപോയ അമ്മയെക്കുറിച്ച് അപവാദം പറയുന്നുവെന്നും കനക പരാതിപ്പെട്ടു. അതിനിടയിലാണ് കനക മരിച്ചുവെന്ന വാർത്തയും വ്യാപകമായി പ്രചരിച്ചത്. അവസാനം താൻ മരിച്ചിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ടെത്തി കനക പറഞ്ഞു. അവിടെയും തീർന്നില്ല വ്യാജ പ്രചരണങ്ങൾ. കനകയ്ക്ക് ക്യാൻസർ ആണെന്നും കഥകൾ പരന്നു. അന്ന് ചില അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കനക തനിക്ക് യാതൊരു അസുഖവുമില്ലെന്നും ചികിത്സയ്ക്കായി ആലപ്പുഴയിൽ പോയെന്നുള്ള വാർത്തകൾ വ്യാജമാണെന്നും തുറന്നടിച്ചു. അതിനുശേഷം കനക പൊതുമണ്ഡലത്തിലേക്ക് വന്നതേയില്ല. ചെന്നൈയിലെ വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്നു എന്ന് മാത്രം എല്ലാവരും അറിഞ്ഞു. കനകയെ പുറത്തേക്ക് കണ്ടിട്ട് വർഷങ്ങളായെന്ന് പരിസരവാസികൾ പറയുന്നു. ഡെലിവറി ഏജന്റുമാരല്ലാതെ ആരും കനകയുടെ വീട് തേടി വരാറില്ലെന്നും അവർ പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ കനകയുടെ ഏറ്റവും പുതിയ ചിത്രം കണ്ട് അല്പം സന്തോഷത്തിലാണ് ആരാധകർ. നടിയും നടികർ സംഘം എക്സിക്യൂട്ടീവ് അംഗവുമായ കുട്ടി പത്മിനി പങ്കുവച്ച കനകയുമൊത്തുള്ള ചിത്രമാണ് സോഷ്യൽ ലോകത്ത് ചർച്ചയാകുന്നത്. കനകയെ വീട്ടിൽ പോയി കണ്ടുവെന്നും അല്പം സമയം ചിലവഴിച്ചുവെന്നും കുട്ടി പത്മിനി കുറിച്ചു. കനക തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയിരിക്കുന്നു. എങ്കിലും ഇത് ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവാകട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്. കാലം കനകയുടെ ജീവിതത്തിലേൽപ്പിച്ച മുറിവുകൾ മായഞ്ഞു തുടങ്ങിയെന്ന് ആരാധകർ വിശ്വസിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം ആ മുഖത്തു കണ്ട ചിരി അതിന്റെ സൂചനയാകട്ടെ. സിനിമയുടെ വെളിച്ചത്തിലേക്ക് ആരെയും മയക്കുന്ന ആ ചിരിയുമായി കനക വീണ്ടും നടന്നെത്തട്ടെ.